ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഫ്യൂഷൻ കേരള. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫ്രൂട്ട് ബണ്ണാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയുടെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു ബണ്ണിന് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാൻ കുറച്ച് പട്ടയും കൂടി, നമ്മുടെ നോർമൽ സാധാരണ പട്ടയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ ഇതൊന്ന് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തു. അപ്പോൾ ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ബണ്ണിന് ആവശ്യമായിട്ടുള്ള ഈസ്റ്റ് മിക്സ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു ചെറിയ ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാരയില്ലേ, അതിൽ ഒരു ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് നമുക്കിതിലേക്ക് കുറച്ച് ഇളം ചൂട് പാല് ചേർത്ത് കൊടുക്കാം. ഇളം ചൂട് പാല് തന്നെ ചേർക്കാം, എന്നാൽ മാത്രമേ നമ്മുടെ ഈസ്റ്റ് ആക്റ്റീവായി വരത്തുള്ളൂ. പിന്നെ കുറച്ച് പാല് ചേർത്താൽ മതി. അതിനുശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബണ്ണിൻ്റെ റെസിപ്പിക്കായിട്ട് ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഒരു അരക്കപ്പ് പാലെടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ബാക്കി പാല് നമുക്ക് ഈ ഒരു ബണ്ണിൻ്റെ മാവ് കുഴയ്ക്കുന്ന സമയം വേണം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഈ ഒരു ഈസ്റ്റിൻ്റെ മിക്സ് ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാനായിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഇനി ഇതെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ ഒരു ബണ്ണ് തയ്യാറാക്കുന്ന സമയം നമുക്ക് ചേർക്കാനുള്ളതാണ് അതിലേക്ക്. അപ്പോൾ ഇതൊരു 15 ഗ്രാമോളം കിസ്മിസ് ആണ്, അതായത് നമ്മുടെ ഉണക്കമുന്തിരിയാണ്. അത് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയാണ്. ഞാൻ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ നമുക്ക് ചെറിയൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് കുറച്ചിങ്ങനെ ഒരു 15 ഗ്രാം തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈന്തപ്പഴം, അതായത് ഡേറ്റ്സ് ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു 15 ഗ്രാമോളം തന്നെ ഇതും എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതായത് 3 ഈന്തപ്പഴമൊക്കെ ആയിരിക്കും വരുന്നത് 15 ഗ്രാം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു ഈന്തപ്പഴം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് മാറ്റാനായിട്ട് നമ്മൾ ഈ ഒരു ബണ്ണിൻ്റെ റെസിപ്പിക്കായിട്ട് ഫുള്ളായിട്ട് ഒരു 2 കപ്പ് മൈദാമാവ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ടീസ്പൂൺ മൈദാമാവ് നമ്മുടെ ഈ ഒരു ഈന്തപ്പഴത്തിലേക്ക്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് കണ്ടില്ലേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ചെറിയ ഈന്തപ്പഴത്തിൻ്റെ പീസസൊക്കെ ഇങ്ങനെ വേവിട്ടിരിക്കും, ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് ഇതും കൂടി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ബണ്ണിനുള്ള മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു വലിയ ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 2 കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നാണ് നേരത്തെ ഒരു ടീസ്പൂൺ മാറ്റി നമ്മൾ നേരത്തെ ഈന്തപ്പഴത്തിൽ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഒരു 2 കപ്പ് മൈദാമാവ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഈ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അൺസാൾട്ടഡ് ബട്ടറാണ്. ഇതിപ്പോൾ ഞാനൊരു 50 ഗ്രാമോളം അൺസാൾട്ടഡ് ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിൽ, അതായത് സോഫ്റ്റ് ആൻഡ് ബട്ടറാണ് ചേർക്കുന്നത്. അപ്പോൾ ഇന്ന് ബട്ടറും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഈ മൈദാ മാവിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ബട്ടർ അല്ലെങ്കിൽ ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ചേർക്കാവുന്നതാണ്. ഇപ്പോൾ ബട്ടർ ചേർത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഇതിപ്പോൾ ഞാനൊരു മുട്ട എടുത്തതിന് ശേഷം അത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചതിന് ശേഷം ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. നമ്മൾ ആദ്യം പൊടിച്ച് മാറ്റി വെച്ചിരുന്നില്ല. ആ പഞ്ചസാരയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ നമ്മൾ ഈസ്റ്റിൻ്റെ മിക്സിനായിട്ട് ചേർത്തു. ബാക്കി പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഈ മാവിലേക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന ഈസ്റ്റിൻ്റെ മിക്സ് ഇല്ലേ, അത് ഇപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് റെഡിയായി വന്നു. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഈസ്റ്റിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇനി മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാനായിട്ട് നമ്മൾ ആദ്യം 1/2 കപ്പ് പാലെടുത്തതിൽ കുറച്ച് ഈസ്റ്റിൻ്റെ മിക്സിനെടുത്തു. ബാക്കി പാൽ ഇതിലേക്ക് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ട് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഫുള്ള് പാൽ എനിക്കിപ്പോൾ വേണ്ടി വന്നില്ല. ഇതിപ്പോൾ ഞാൻ ആവശ്യത്തിന് പാൽ ചേർത്തതൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ബാക്കി കുറച്ച് പാൽ വന്നു. അപ്പോൾ അതിന് നമുക്ക് ഈ ഒരു ബണ്ണ് സ്റ്റീം ചെയ്തെടുക്കുന്ന സമയം എഗ് വാഷിനായിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ഞാൻ ഈ മാവൊന്ന് കുഴച്ചെടുത്തു. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആദ്യം മാറ്റി വെച്ചിരുന്ന ഒരു ഡേറ്റ്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഡേറ്റ്സ് ചേർത്തൊന്ന് കുഴച്ചതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന 15 ഗ്രാം ചെറിയും ഒരു കിസ്മിസും എല്ലാം കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ നല്ല സോഫ്റ്റ് ആവാനായിട്ട് കൗണ്ടർ ടോപ്പിലും കൂടി വെച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ അങ്ങനെ ഒരു ഡേറ്റ്സും ചെറിയും കിസ്മിസും എല്ലാം ചേർത്ത് മാവ് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുത്തു. അപ്പോൾ ഇനി നമുക്കിതൊരു അരമണിക്കൂർ വന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് ഞാൻ ഒരു ബൗളെടുത്ത് അതിലേക്ക് ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അല്ലാതെ അങ്ങ് നമ്മുടെ ഈ ഒരു മാവൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് അടച്ച് വെക്കാം. ഞാനിപ്പോൾ ഒരു ക്ലിങ് ഫിലിമിൻ്റെ പീസ് വെച്ചിട്ടാണ് ഇതൊന്ന് റാപ്പ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ ഇനി നമുക്കിതൊന്ന് വെച്ചേക്കാം. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ മാവൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇന്ന് ഈ ബണ്ണ് ഓവനില്ലാതെ തയ്യാറാക്കുന്നതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഇഡലി തട്ടി വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ടാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഇഡലി തട്ട് എടുത്തതിന് ശേഷം അത് ഒന്ന് മെൽറ്റഡ് ബട്ടർ വെച്ചിട്ട് അതിൻ്റെ ഓരോ കുഴിയിലായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ബണ്ണ് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ്. അപ്പോൾ അതാണല്ലേ നമ്മുടെ മാവ് കുഴച്ചൊരു റോളിൻ്റെ രൂപത്തിലൊക്കെ ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ അതിൽ നിന്ന് കുറച്ചായിട്ട് മാവ് ഓരോ ബണ്ണിനായിട്ടുള്ള അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതാണല്ലേ ഏകദേശം ഒരു 70 ഗ്രാമോളൊക്കെയാണ് ഒരു ബണ്ണിനായിട്ട് ഞാനിപ്പോൾ മാവ് എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ 70 ഗ്രാം എന്നുള്ളത് ഏകദേശം ഒരു വലിയ ലഡുവിൻ്റെയൊക്കെ വലിപ്പം കാണും. അപ്പോൾ അത് വെച്ചായിട്ടായാലും നമ്മൾ കുറച്ചായിട്ട് ഇങ്ങനെ മാവെടുത്ത് ഉരുട്ടി വെച്ചാൽ മതി. അപ്പോൾ എല്ലാം ഇനി നമുക്ക് മാവെല്ലാം അതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഇത് നന്നായിട്ട് തന്നെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഓരോ ഇഡലി തട്ടിലായിട്ട് ഇതിങ്ങനെ ഓരോ ബോൾസും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മാവൊക്കെ ബോൾസ് ആക്കിയതിന് ശേഷം നമ്മുടെ ഇഡലി തട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിതൊരു 10 മിനിറ്റ് ഇതുപോലെ തന്നെ ഒന്ന് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ബോൾസൊക്കെ ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരും. അപ്പോൾ ഇനി നമുക്ക് ഇഡലി പാത്രം ഇതിനായിട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഞാനിപ്പോൾ ഒരു ഇഡലി പാത്രം ഇതിന് ബണ്ണ് സ്റ്റീം ചെയ്യാനായിട്ടൊന്ന് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് നമ്മുടെ സാധാരണ ഉപ്പ് കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നിരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പ്. നമ്മുടെ ഇഡലി പാത്രത്തിൻ്റെ താഴെ ഒരു കളർ എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്റ്റീം ചെയ്ത് അതിൻ്റെ കളർ വേറെ ആയിപ്പോയതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പ് ഇട്ടൊന്ന് നിരത്തിയതിന് ശേഷം ഇനി ഈ പാത്രം ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഇഡലി തട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ഈ ഒരു പാത്രം ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മുടെ ഇഡലി തട്ട് ആ ഒരു മാവോട് കൂടിയിട്ടുള്ള ഇഡലി തട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബണ്ണിനായിട്ടുള്ള എഗ് വാഷ് ഈ സമയം കൊണ്ട് തയ്യാറാക്കാം. അപ്പോൾ എഗ് വാഷ് തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു മുട്ടയുടെ മഞ്ഞ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ വെള്ളയും മഞ്ഞയും നമുക്ക് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ മുട്ടയുടെ മഞ്ഞയും വെള്ളയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളം ആവശ്യമില്ല, മഞ്ഞ മാത്രമേ ഞാനിപ്പോൾ എഗ് വാഷിന് എടുക്കുന്നുള്ളൂ. അപ്പോൾ മഞ്ഞ എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് 1 കപ്പ് പാലെടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബാക്കി അവസാനം വന്നിരുന്നത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ എഗ് വാഷും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞു നമ്മുടെ ബണ്ണൊക്കെ ഒന്ന് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ആ ഒരു ബണ്ണൊക്കെ കണ്ടില്ലേ പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഫുള്ളായിട്ട് കുക്കായിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള എഗ് വാഷ് ഞാൻ എൻ്റെ മുകളിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കുക്കായിട്ടില്ലല്ലോ. അപ്പോൾ എഗ് വാഷ് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്നും കൂടി അടച്ചു വെച്ച് ഒരു 10 മിനിറ്റും കൂടി ഒന്ന് സ്റ്റീം ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞ് നമ്മുടെ ബണ്ണൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് തണുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രൂട്ട് ബൺ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബണ്ണിന് നല്ല ഒരു യെല്ലോയിഷ് കളർ എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ ഒരു എഗ് വാഷ് ഒക്കെ ചെയ്തതിൻ്റെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊരു നല്ല ഒരു ബണ്ണിന് നല്ല ടേസ്റ്റിനും ഒരു ഗ്ലോയിങ്ങിനും ഒക്കെ ആയിട്ട് കുറച്ച് മെൽറ്റഡ് ബട്ടർ ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബണ്ണിൻ്റെ അകം എങ്ങനെയാണ് ഇരിക്കുന്നത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. മാത്രമല്ല ഒരു ചെറിയുടെ ആ ഒരു ഡേറ്റ്സിൻ്റെയും കിസ്മിസിൻ്റെ ഒക്കെ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളിയാണ്. എന്താ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് വീട്ടിൽ ട്രൈ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.